നമസ്കാരം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ അനുനയത്തിന് എ വി ഗോപിനാഥ് വഴങ്ങും. തനിക്ക് ഗോപിനാഥുമായുള്ള അടുപ്പം എന്താണെന്ന് നേരത്തെ സുധാകരൻ പറഞ്ഞിരുന്നു. കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞതിന് സമാനമായ സാഹചര്യം പാലക്കാട് ഉണ്ടാകുമെന്നാണ് സൂചന. ഗോപിനാഥിനെ ജനകീയ നേതാവാണെന്ന് സി പി എം വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഗോപിനാഥിനെ ക്ഷണിക്കാൻ സി പി എം തയ്യാറുമാണ്. എന്നാൽ പാർട്ടിയിൽ നിന്നുള്ള രാജി പ്രഖ്യാപിച്ച ഗോപിനാഥിന് ഇപ്പോഴും താല്പര്യം കോൺഗ്രസ് തന്നെയാണ്. കേരളത്തിൽ കോൺഗ്രസിന് പൊന്നാപുരം കോട്ടയെന്ന് പറയാൻ ഒരു പഞ്ചായത്തുണ്ട്. 1979 മുതൽ ഇങ്ങോട്ട് ഇതുവരെ കോൺഗ്രസിനോടൊപ്പം ഉറച്ചുനിന്ന പെരിങ്ങാട്ട് കുറിശി. ഇതിന് കാരണം എ വി ഗോപിനാഥിന്റെ കരുത്തായിരുന്നു. ഇങ്ങനെ ഒരു പഞ്ചായത്തിൽ ആകെ സ്വാധീന ശക്തിയായി നിലയുറപ്പിക്കാൻ കഴിയുന്ന മറ്റൊരു കോൺഗ്രസ് നേതാവും ഇന്നില്ല. ഗോപിനാഥ് കോൺഗ്രസ് വിട്ടാൽ പെരിങ്ങാട്ട് കുറിശി പഞ്ചായത്തിലെ 11 മെമ്പർമാരും രാജിവെക്കും. ഗോപിനാഥും ഈ പഞ്ചായത്തിലെ അംഗമാണ്. 25 കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. ഗോപിനാഥ് കളം മാറിയാൽ ഈ പഞ്ചായത്തും സി പി എമ്മിന് സ്വന്തമാകും. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് സുധാകരന്റെ ശ്രമം. കോൺഗ്രസിന് പോറലേൽക്കുന്ന നീക്കത്തിനില്ലെന്നും സംഘടന ശക്തമാവുകയാണ് വേണ്ടതെന്നും എ വി ഗോപിനാഥ് വ്യക്തമാക്കിയത് മാതൃസംഘടനയിൽ തുടരുമെന്ന സൂചനയായാണ് വ്യാഖ്യാനിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരനുമായുള്ള വ്യക്തിപരമായ അടുപ്പം ആവർത്തിച്ച ഗോപിനാഥ് അദ്ദേഹവുമായി ഇന്നലെ ഫോണിൽ സംസാരിച്ചുവെന്നാണ് വിവരം. ഇതോടെ പ്രശ്നങ്ങളുടെ മഞ്ഞുരുകിയെന്നാണ് സൂചന. കെ പി സി സി പുനഃസംഘടനയിൽ ഗോപിനാഥിന് അർഹമായ പരിഗണന നൽകാനാണ് നീക്കം. കോൺഗ്രസിന് പോറലുണ്ടാക്കുന്ന ഒരു നീക്കങ്ങളും നടത്തരുതെന്ന് ഗോപിനാഥ് അടക്കമുള്ള പ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ട്. രാജി തന്റേത് മാത്രമാണെന്നും പ്രകോപനങ്ങളിൽപ്പെട്ട് പോകരുതെന്നുമാണ് നിർദ്ദേശം. രാജിയിൽ ഉറച്ചു നിൽക്കുമോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇതാണ് പാലക്കാട്ടെ പുതിയ ചർച്ചകൾക്ക് കാരണം. കോൺഗ്രസ് നേതാക്കളോ മറ്റു പാർട്ടിക്കാരോ വന്നാൽ ചർച്ച നടത്തുമെങ്കിലും സാഹചര്യമനുസരിച്ച് ശരിയെന്ന് തോന്നുന്ന തീരുമാനം താൻ എടുക്കുമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. രാജിയെക്കുറിച്ചുള്ള സി പി എം സംസ്ഥാന ആക്ടിംഗ് സെക്രട്ടറി എ വിജയരാഘവന്റെ പ്രസ്താവനയെക്കുറിച്ച് സി പി എമ്മിലെയും മറ്റ് പാർട്ടികളിലെയും പ്രധാന നേതാക്കൾ തന്നെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നത് വലുതായി കാണുന്നു എന്നായിരുന്നു പ്രതികരണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നേതാക്കൾ നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം അന്നത്തെ കെ പി സി സി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു. അത് സംബന്ധിച്ച് കെ സുധാകരൻ സംസ്ഥാന പ്രസിഡന്റിന് റിപ്പോർട്ട് നൽകിയതായാണ് ഗോപിനാഥ് പറഞ്ഞത്. അതിനിടെ കോൺഗ്രസ് വിട്ട മുൻ എം എൽ എ എ വി ഗോപിനാഥിനെ തിരിച്ചെടുക്കുന്ന കാര്യത്തിൽ കെ പി സി സി നേതൃത്വത്തിന് തീരുമാനമെടുക്കാമെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് ഇടപെടില്ല. ഗോപിനാഥുമായി അടുപ്പമുള്ള സുധാകരൻ വിഷയം രമ്യമായി പരിഹരിക്കുമെന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തൽ.